ചുമയ്ക്കുള്ള ഒരു ഒറ്റമൂലിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. കഫമുള്ള ചുമയായാലും വരണ്ട ചുമയായാലും നമുക്കിത് ഉപയോഗിക്കാം. ഇത് കൊച്ചു ആടലോടകത്തിൻ്റെ ഇലയാണ്. അത് ഞാനിതാ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചീനച്ചട്ടി പോലെ എന്തിനെങ്കിലും വെച്ച് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത് കുരുമുളകും ജീരകം ഇട്ടിട്ടുണ്ട്. ചെറുതായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇറക്കി വയ്ക്കുവാണേ. ഒരു കൊച്ചു ജാർ എടുക്കണം. മിക്സിക്കകത്തത് അടിക്കണം. കൊച്ചു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇത് ഇത്രയും തട്ടിയിടുന്നു. കൂട്ടത്തിൽ നമ്മളെടുത്ത് വെച്ച ചുക്ക് പനങ്കൽക്കണ്ടമാണ്. അത് ആർക്കും ഉപയോഗിക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ശകലം ഒഴിക്കണം ഇപ്പം. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി നമ്മളിപ്പോൾ ഇതാ ഇത് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതൊരു അരിപ്പ എടുത്തിട്ട് നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഇത് അരിച്ചൊഴിക്കാം. നല്ല രീതിയിൽ അതിൻ്റെ ആ നീരെല്ലാം അരിപ്പയിലൂടെ ഇങ്ങനെ ഇറങ്ങി വരണം. ഇത് വരണ്ട ചുമയും മറ്റ് ചുമ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പ്രായഭേദ്യമൊന്നും ഇതിനില്ല. ഏത് പ്രായക്കാർക്കും നമ്മൾ പനകൽക്കണ്ടം ഇതിൽ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്കായാലും ഇത് കുടിക്കാം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം. താങ്ക് യു.